ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ജാസ് കിച്ചൺ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഉണക്കമാങ്ങ വെച്ചിട്ടൊരു കിടിലൻ അച്ചാർ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അച്ചാർ എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഉണങ്ങിയ മാങ്ങയാണ്. കഴിഞ്ഞ വർഷത്തിൽ ഉണക്കിയെടുത്തിട്ടുള്ളതാണ്. ഉപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ ഉണക്കിയപ്പോൾ. ഇനി ഇതൊന്ന് സോക്ക് ചെയ്യാൻ വെക്കണം. ഒരു 10 മിനിറ്റോളം വെക്കാം. അപ്പോൾ ഇനി അച്ചാർ റെഡിയാക്കാൻ നോക്കാം. അതിനായി ഒരു പാൻ വെച്ച് 2 ടീസ്പൂൺ അളവിൽ നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് 1/2 ടീസ്പൂൺ അളവിൽ കടുക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുള്ള നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുള്ള വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നീളത്തിൽ അരിഞ്ഞിട്ടുള്ള ഇഞ്ചിയും ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ഈ സമയം ഇതിലേക്ക് നമുക്ക് 2 പച്ചമുളക് ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് മസാല ചേർത്ത് കൊടുക്കാൻ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡറും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. മസാലയുടെ പച്ചമണം മാറി വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ മസാലയുടെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഒരു മസാലക്കൂട്ടിലേക്ക് നമുക്ക് നേരത്തെ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുള്ള മാങ്ങ ഇട്ട് കൊടുക്കാം. അതിലെ വെള്ളമൊക്കെ ഒന്ന് വാർത്തെടുത്തിട്ടുള്ളതാണ്. മാങ്ങ കൂടെ ഇട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1/4 ടീസ്പൂൺ അളവിൽ ഉലുവ കടുക് വറുത്ത് പൊടിച്ചതാണ്. അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ അളവിൽ കായപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ അച്ചാർ ഇവിടെ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതൊന്ന് ആറുന്ന വരെ ഒന്ന് മാറ്റി വെക്കാം. അപ്പോൾ നമ്മുടെ അച്ചാർ നന്നായിട്ട് ആറി വന്നിട്ടുണ്ട്. ഇതിലേക്ക് അല്പം വിനാഗിരി ഒഴിച്ച് കൊടുക്കാം. ഞാൻ അല്പം മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. തിക്ക് ഗ്രേവി ആയിട്ടാണ് റെഡിയാക്കിയെടുക്കുന്നത്. ഇനി അതെല്ലാം കുറച്ച് ലൂസായിട്ടാണ് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അല്പം കൂടെ വിനാഗിരി ചേർത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതിയാവും. അപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാനും മറക്കരുത്. എങ്കിലേ ഞാനിടുന്ന വ്യത്യസ്തമായിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. താങ്ക് യു ഫോർ വാച്ചിങ്.